Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimmirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Sri Gurave Namah. Namo Vishnu Padaya Krishna Preshtaya Bhudale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് ക്ലാസ് തുടങ്ങാണ്. എല്ലാവരും വന്നോളൂ. 35 ആയിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 8ാമത്തെ ശ്ലോകത്തിൽ ഇന്നലെ എന്താ കണ്ടത്? 8ാമത്തെ ഭഗവാന്റെ പുണ്യനാമങ്ങള്, പുണ്യനാമം, രൂപം, ഗുണം, ലീലകള് ഇത് കീർത്തിച്ചും സ്മരിച്ചും ചെയ്യുമ്പോ നമുക്ക് എന്താണ് ചെയ്തു കഴിഞ്ഞാലും പിന്നെ അതുപോലെ തന്നെ നാവിനെ മനസ്സിനെ വ്യാപരിപ്പിച്ചുകൊണ്ടും എങ്ങനെയാണ് പറഞ്ഞത്, അഴിച്ചുകൂട്ടണം എന്ന് പറഞ്ഞു അല്ലെ നമ്മള്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ പറഞ്ഞത്, ഗോലോകധാമം എന്ന വൃന്ദാവന ധാമത്തില് താമസിച്ചുകൊണ്ടും ഭക്തന്മാരുടെ ഉപദേശങ്ങള് ഉപദേശാനുസരണം നമ്മൾ എന്ത് ചെയ്യണം, സ്വീകരിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിക്കണം, ഭജിക്കണം. അങ്ങനെ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവിക്കുന്നതിൽ നിരന്തരമായിട്ടുള്ള ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതൊക്കെയാണ് ഈ ഉപദേശം. അതായത് എല്ലാ ഉപദേശങ്ങളുടെ ഒരു സാരാംശമാണ് ഇതിൽ പറയുന്നത്. ഇതിൽ നമുക്കറിയാം ഭഗവാന്റെ എല്ലാ സമയവും, അതായത് 24 മണിക്കൂറും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കണം, ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ അങ്ങനെ നമ്മളെ സമയം കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കണം നമ്മള്. പിന്നെ നാവിനെ മനസ്സിനെ കൃഷ്ണാബോധത്തിൽ വ്യാപരിപ്പിക്കുക. ഇങ്ങനെ ചെയ്തുകൊണ്ട് നമ്മൾ എന്ന് പറഞ്ഞ ഗോലോക വൃന്ദാവനം എന്ന ധാമം അന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് അവിടുത്തെ ഭക്തന്മാരുടെ ഉപദേശപ്രകാരം കൃഷ്ണനെ ഭജിക്കണം. കൃഷ്ണനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിൽ നിരതരായവർക്ക് അങ്ങനെ ചെയ്തിട്ടുള്ള ഭക്തന്മാരുടെ കാലടിപ്പാടുകള് പിന്തുടരുക. ഇതൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഉപദേശങ്ങളുടെ കൂടി ഒരു സാരാംശമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതാണ് 8ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഈ 9ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുമ്പോ ഒമ്പതാമത്തെ എന്താ പറയണത്? 9ാമത്തത് ഭഗവാന് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയെ കുറിച്ചാണ് 9ാമത്തിൽ കാണുന്നത്. നമ്മള് അതായത് ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണി, അതാണ് 9ാമത്തിൽ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. വൈകുണ്ഠോ ജനിതോ വരാ മധുപുരി, വൈകുണ്ഠ ജനിതോ വരാ മധുപുരി തത്രാപി രസോത്സവാത് വൃന്ദാരണ്യമുദാര പാണിരമണാത് തത്രാപി ഗോവർദ്ധന രാധാകുണ്ഡമിഹാപി ഗോകുലാപതേ പ്രേമമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരോചതോ ഗിരിതടേ സേവാം വിവേകിനകാ. ജനിതോ വരാ മധുപുരി തത്രാപി രസോത്സവാത് വൃന്ദാരണ്യമുദാര പാണിരമതാത് തത്രാപി ഗോവർദ്ധന രാധാകുണ്ഡമിഹാപി ഗോകുലാപതേ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകീനകഃ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ചൊല്ലിക്കോളൂ. വൈകുണ്ഠ ജനിതോ വരാ മധുപുരി തത്രാപി
രാസോത്സവാത് വൃന്ദാരണ്യമുദാരവാണിക്രമണാത് തത്രാപി ഗോവർദ്ധന രാധാകുണ്ഡമിഹാപി ഗോകുലപതേ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിത്തടേ സേവാം വിവേകീന കഹ. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളും മതച്ചി അടുത്താണ്. വൈകുണ്ഠാജനിതോ വരാ മധുപുരി തത്രാഭിരാസോത്സവാത് വൃന്ദാരണ്യമുദാരപാണിരമണ തത്രാഭി ഗോവർദ്ധന രാധാകുണ്ഡമിഹാഭി ഗോകുലപതേ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകീനക. ഹരേ കൃഷ്ണ അടുത്തുകാര ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മതജി. ഹരേ കൃഷ്ണ ഇനി ആരാ ചൊല്ലുന്ന? ഹരേ കൃഷ്ണ. വൈകുണ്ഠാജനിതോ വരാ മധുപുരി തത്രാവീരസോത്സവാത് വൃന്ദാരണ്യമുദാരപാണീരമണാത് തത്രാപി ഗോവർദ്ധന രാധാകുണ്ഡമിഹാഭി ഗോകുലപദേ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകീനക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്തതാരാ ചൊല്ലുന്ന? ഹരേ കൃഷ്ണ. വൈകുണ്ഠാഞ്ജനിതോ വരാ മധുപുരി തത്രാഭിരസോത്സവാത് വൃന്ദാരണ്യമുദാരപാണിരമണാത് തത്രാഭി ഗോവർദ്ധന രാധാകുണ്ഡമിഹാഭി ഗോകുലപദേ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകീനക. ഹരേ കൃഷ്ണ. അടുത്തത് ഹരേ കൃഷ്ണ. വൈകുണ്ഠാജനിതോ വരാ മധുപുരി തത്രാഭിരസോത്സവാത് വൃന്ദാരണ്യമുദാരപാണിരമണാത് തത്രാഭി ഗോവർദ്ധന രാധാകുണ്ഡമിഹാഭി ഗോകുലപദേ പ്രേമാമൃതപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകീനക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വൈകുണ്ഠാജനിതോ വരാ മധുപുരി തത്രാഭിരസോത്സവാത് വൃന്ദാരണ്യമുദാരപാണിരമണാത് തത്രാഭി ഗോവർദ്ധന രാധാകുണ്ഡമിഹാഭി ഗോകുലപദേ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകീനക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും ചൊല്ലണ്ട? ഹരേ കൃഷ്ണ. വൈകുണ്ഠാജനിതോ വരാ മധുപുരി തത്രാഭിരാസോത്സവാത് വൃന്ദാരണ്യമുദാരപാണിരമണാത് തത്രാപി ഗോവർദ്ധനഃ രാധാകുണ്ഡമിഹാഭി ഗോകുലപദേഃ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകീനകഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ഉണ്ടാരെങ്കിലും ചൊല്ലാൻ? ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞ? വൈകുണ്ഠാജനിതോ വരാ മധുപുരി തത്രാപീരസോത്സവാത് വൃന്ദാരണ്യമുദാരപാണിരമണാത് തത്രാപി ഗോവർദ്ധന രാധാകുണ്ഡമിഹാഭി ഗോകുലാപതേ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകീനക. എന്താ പറഞ്ഞ ഇവിടെ ഫസ്റ്റ് പറയണത് ജനിതഹ, മീനിങ് വായിക്കാണ്. ജനിതഹ ഭഗവാന്റെ ജനനം ഹേതുവായിട്ട്, മധുപുരി മധുരാ നഗരം, വൈകുണ്ഠാത് വൈകുണ്ഠത്തെക്കാളും, വര ശ്രേഷ്ഠതരമാണ്, തത്ര അപി അതിനേക്കാളും, വൃന്ദാരണ്യം വൃന്ദാവനം, രസോത്സവ
കൃഷ്ണന്റെ രാസലീലകൾ ഹേതുവായിട്ട് വരം ശ്രേഷ്ഠതരമാണ്. അത്ര തത്ര അപി അതിനേക്കാളും ഗോവർദ്ധന പർവ്വതം ഉദാരപാണി ഭഗവാന്റെ പലതരം ലീലകളാൽ രമണാത് ഹേതുവായിട്ട് വരഹ ശ്രേഷ്ഠതരമാണ്. ഇഹ അപി ഇതിനേക്കാൾ രാധാകുണ്ഡം എന്ന സ്ഥലം ഗോകുലപതേ ഗോകുലത്തിന്റെ നാഥനായ കൃഷ്ണന്റെ പ്രേമാമൃതം പ്ലാവന പ്രേമമാകുന്ന അമൃതം കരകവിഞ്ഞൊഴുകുക നിമിത്തം വരം ശ്രേഷ്ഠതരമാകുന്നു. ഗിരിതടേ ഗോവർദ്ധന പർവ്വതത്തിന്റെ തടത്തിൽ അതായത് പാദത്തിൽ വിരാജത ചോപ്പിക്കുന്ന അസ്യ ഈ രാധാകുണ്ഡത്തിന്റെ സേവയെ വിവേചന ബുദ്ധിയുള്ള ഏതൊരുവൻ ചെയ്യുകയില്ലേ എന്ന് ചോദിക്കുന്നത്. അതായത് ഇതിൽ പറയുന്നത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണി, ഭഗവാന് പ്രിയപ്പെട്ട ആ ഒരു സ്ഥലങ്ങളുടെ ശ്രേണിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മളോട് പറയുന്നത് മഥുര എന്ന് പറയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. അപ്പോ മഥുരയും വൈകുണ്ഠവും നോക്കുമ്പോ തന്നെ മഥുരയേക്കാൾ ഏത് സ്ഥലം മികച്ചതാണെന്ന് പറയാണ്? മഥുരയേക്കാൾ എന്താണ് മഥുര എന്ന് പറയപ്പെടുന്ന സ്ഥലം ഭഗവാന്റെ ജനന ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നതാണ് എന്ത്? മഥുര എന്ന് പറയാണ്. അപ്പൊ ഏറ്റവും ടോപ്പിൽ വന്ന് നിൽക്കുന്നത് എവിടെയാണ്? ഇവിടെ മുകളിൽ വരുമ്പോ ഫസ്റ്റ് എന്താ പറയാ? മഥുര വൈകുണ്ഠത്തെക്കാൾ പ്രിയപ്പെട്ടതാണെന്ന് പറയാണ്, മികച്ചു നിൽക്കാണ്. കൃഷ്ണന്റെ രാസലീല വിനോദങ്ങൾ ദിവ്യമായ വൃന്ദാവനം മഥുരയേക്കാൾ ശ്രേഷ്ഠതരമാണ്. സോറി, ഇവിടെ ഫസ്റ്റ് മധുരയല്ല വരെ. മധുര എന്ന് പറയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ മികച്ചതാണെന്നാ പറയുന്നത് അല്ലെ. വൈകുണ്ഠത്തെക്കാൾ മികച്ചതാണ് എന്ത്? മഥുര എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും മുകളിൽ ഇവിടെ എന്താ വരുന്നത്? താഴത്തുനിന്ന് പറയുമ്പോ നമ്മൾ ഇങ്ങനെ പറഞ്ഞു വരുമ്പോ ഇങ്ങനെ പറയാം. എന്നിട്ട് ഞാൻ പറയാം ലാസ്റ്റ്. മധുര എന്ന സ്ഥലം പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ മികച്ചതാണ്. പിന്നെ രാസലീല വിനോദങ്ങൾ, ഭഗവാന്റെ രാസലീല വിനോദങ്ങൾ ദിവ്യമായ വൃന്ദാവനം മഥുരയേക്കാൾ ശ്രേഷ്ഠതരമാണ്. അപ്പൊ മഥുരയേക്കാൾ ശ്രേഷ്ഠമാണ് എന്ത് പറഞ്ഞു? വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണ് മധുര എന്ന് പറഞ്ഞു ഭഗവാന്റെ ജനനം ഹേതുവായതുകൊണ്ട്. ആ മഥുരയേക്കാൾ ശ്രേഷ്ഠമാണ് വൃന്ദാവനം, കാരണം ഭഗവാന്റെ രാസലീല വിനോദങ്ങള് നടന്ന സ്ഥലമാണ്, ശ്രേഷ്ഠമാണ്. ശ്രീകൃഷ്ണൻ തന്റെ കൈകൊണ്ട് ഉദ്ധരിക്കുകയാൽ അനേകം ലീലാ വിനോദങ്ങളാൽ ഏർപ്പെടുകയാൽ ഗോവർദ്ധന പർവ്വതം വൃന്ദാവനത്തെക്കാൾ ശ്രേഷ്ഠമാണ്. അപ്പൊ ഭഗവാന്റെ കൈകൊണ്ട് തന്നെ ഉദ്ധരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഗോവർദ്ധന പർവ്വതം വൃന്ദാവനത്തെക്കാൾ മേന്മയേറിയതാണ്. എല്ലാറ്റിലും മികച്ചതാണ് ശ്രീ രാധാകുണ്ഡം. എന്തുകൊണ്ടെന്നാൽ ഗോകുലനാഥനായ ശ്രീകൃഷ്ണന്റെ ദിവ്യ പ്രേമമാകുന്ന അമൃതം അതിൽ കവിഞ്ഞു ഒഴുകുന്നു. അപ്പൊ ഇതിനേക്കാളും പ്രിയപ്പെട്ടതാണ് എന്ത്? രാധാകുണ്ഡം. കാരണം ഗോകുലനാഥനായ ശ്രീകൃഷ്ണന്റെ ദിവ്യപ്രേമമാകുന്ന അമൃതം അതിൽ കരകവിഞ്ഞൊഴുകുന്നു. അപ്പൊ ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പൊ ഇതില് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ഏത് സ്ഥലാണ്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ഏതാ വരുന്നത്? രാധാകുണ്ഡം. ഏറ്റവും ഇഷ്ടമുള്ളത് രാധാകുണ്ടാണ്. ഗോകുലനാഥനായ കൃഷ്ണന്റെ ദിവ്യപ്രേമമാകുന്ന അമൃതം കരകവിഞ്ഞൊഴുകുന്ന രാധാകുണ്ടാണ് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞു. അതിനേക്കാളും താഴെ നിൽക്കുന്നത് ഏതാണ്? അതിന്റെ താഴെ നിൽക്കുന്നത് ഗോവർദ്ധന പർവ്വതാണ് അതിന്റെ താഴെ നിൽക്കുന്നത്. അതിന്റെ താഴെ വൃന്ദാവനത്തിന് താഴെ വൃന്ദാവനത്തിന് താഴെ മധുരത്തിന് താഴെ വൈകുണ്ഠം. മോളിന്ന് പറയുമ്പോ എങ്ങനെ പറയും നമ്മള്? വൈകുണ്ഠത്തെക്കാൾ പ്രിയമാണ് ഏത്? മധുരയേക്കാൾ പ്രിയം വൃന്ദാവനത്തെക്കാൾ പ്രിയം ഗോവർദ്ധനത്തെക്കാൾ പ്രിയം രാധാകുണ്ഡം. അപ്പൊ ഇതാണ് സ്ഥലങ്ങളുടെ ശ്രേണി. ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണി പറയാണ്. ഭഗവാന് വൈകുണ്ഠത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് എന്ത്? മധുരയേക്കാൾ പ്രിയപ്പെട്ടതാണ് ഏതാണ്? മധുരയേക്കാൾ പ്രിയപ്പെട്ടത്
വൃന്ദാവനം, വൃന്ദാവനത്തെക്കാൾ പ്രിയപ്പെട്ടത് ഗോവർദ്ധനം, ഗോവർദ്ധനത്തെക്കാൾ പ്രിയപ്പെട്ടത് രാധാകുണ്ഡം. മനസ്സിലായോ? 2 സ്ഥലങ്ങളെ പറയണത്. ഒന്ന് വൈകുണ്ഠം, മധുര, വൃന്ദാവനം, ഗോവർദ്ധനം, രാധാകുണ്ഡം. അപ്പൊ ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണി പറയാണ്. ഫസ്റ്റ് പറയുന്നത് വൈകുണ്ഠത്തെക്കാൾ പ്രിയം മധുര, മധുരയേക്കാൾ പ്രിയം വൃന്ദാവനം, വൃന്ദാവനത്തെക്കാൾ പ്രിയം ഗോവർദ്ധനം, ഗോവർദ്ധനത്തെക്കാൾ പ്രിയം രാധാകുണ്ഡം. അതെന്തുകൊണ്ട് മനസ്സിലായാലും ഈ 5 സ്ഥലങ്ങളുടെ ശ്രേണി ഇതാണ് നമ്മള് ഈ ശ്ലോകത്തില് 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവാന് പ്രിയപ്പെട്ട ആ സ്ഥലങ്ങളുടെ ശ്രേണിയെ കുറിച്ച്. അപ്പൊ അത് ഓർഡർ എങ്ങനെയാ പറയണമെന്ന് പറഞ്ഞേ. ഹരേ കൃഷ്ണ ഒന്ന് പറയാവോ? മോളെന്നല്ലേ താഴേന്നാണോ പറയണ്ടേ? എങ്ങനെയാലും കുഴപ്പമില്ല, പറയാൻ തെറ്റാതിരുന്നാ മതി. ഭഗവാന്റെ ജനനം നടന്ന മധുര എന്ന് പറയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാന്റെ വൈകുണ്ഠത്തെക്കാൾ മികച്ചതാണ്. മധുരയേക്കാൾ ശ്രേഷ്ഠമാണ് ഭഗവാന്റെ രാസലീല നടന്ന വൃന്ദാവനം. വൃന്ദാവനത്തെക്കാൾ മികച്ചതാണ് ഗോവർദ്ധനം, ശ്രേഷ്ഠമാണ് ഗോവർദ്ധനം. ഗോവർദ്ധനത്തെക്കാൾ ശ്രേഷ്ഠമാണ് രാധാകുണ്ഡം. ശരിയാണോ? അതെ, ഗോവർദ്ധനത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് രാധാകുണ്ഡം. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു വൈകുണ്ഠം, വൈകുണ്ഠത്തെക്കാൾ പ്രിയപ്പെട്ടത് മധുര, മധുരയേക്കാൾ പ്രിയപ്പെട്ടത് വൃന്ദാവനം, വൃന്ദാവനത്തെക്കാൾ പ്രിയപ്പെട്ടത് ഗോവർദ്ധനം, ഗോവർദ്ധനത്തെക്കാൾ പ്രിയപ്പെട്ടത് രാധാകുണ്ഡം. രാധാകുണ്ഡം. മനസ്സിലായ എല്ലാവർക്കും? അങ്ങനെ ഇരിക്കെ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ രാധാകുണ്ഡത്തെ സേവിക്കുന്നതിൽ വിവേകശാലിയായ ഏതൊരാളാണ് വിമുഖനായിരിക്കുക. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ഗോവർദ്ധനത്തിന് താഴെയുള്ള രാധാകുണ്ടാണെന്ന് പറഞ്ഞു. അപ്പോ ഈ രാധാകുണ്ടിനെ സേവിക്കുന്നതില്, കാരണം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് അല്ലെ, വിവേകശാലിയായ ഏതൊരാളാണ് വിമുഖനായിരിക്കുക. വിവേകശാലിയായ ഒരു വ്യക്തിയും എന്ത് ചെയ്യാതിരിക്കില്ല? രാധാകുണ്ടിനെ സേവിക്കാതിരിക്കില്ല. രാധാകുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുളമാണത്. 2 ശ്യാമകുണ്ടും രാധാകുണ്ടും അപ്പുറത്തും കാണാനായിട്ട് നമുക്ക് സാധിക്കും വൃന്ദാവനത്തിൽ പോയാല്. ഭാവാർത്ഥം, ആത്മീയ ലോകത്തിന് ഭൗതിക ലോകത്തിനേക്കാളും മേന്മയുണ്ടെന്നാലും ഭഗവാൻ മധുരയിൽ ജനിച്ചത് കൊണ്ട് മധുര ആത്മീയ ലോകത്തെക്കാൾ ശ്രേഷ്ഠമായി കണക്കാക്കുന്നു. അപ്പൊ സാധാരണ നമുക്ക് പറയാം ഭൗതിക ലോകത്തിനേക്കാളും ശ്രേഷ്ഠത എവിടെയാണുള്ളത്? ആത്മീയ ലോകത്തിനാണുള്ളത്. പക്ഷേ ഭഗവാൻ ഇവിടെ മധുരയിൽ ജനിച്ചത് കൊണ്ട് തന്നെ ആ മധുര ആത്മീയ ലോകത്തെക്കാൾ ശ്രേഷ്ഠമായിട്ട് കണക്കാക്കാണ് ചെയ്യുന്നത്. അപ്പൊ ആത്മീയ ലോകത്തിനാണ് പ്രാധാന്യം ഭൗതിക ലോകത്തിനേക്കാൾ. പക്ഷെ ഭഗവാൻ ഭൗതിക ലോകത്തില് മധുരയിൽ ജനിച്ചത് കൊണ്ട് തന്നെ മധുര ശ്രേഷ്ഠമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്, മധുര നഗരം. വൃന്ദാവനം ഭഗവാന്റെ ലീലാവിനോദങ്ങൾക്ക് പ്രസിദ്ധമായതുകൊണ്ട് മധുരയേക്കാൾ യോഗ്യത കൂടിയതാണ്. അപ്പൊ വൃന്ദാവനമാണെങ്കിലോ ഭഗവാന്റെ ലീലാവിലാസങ്ങൾക്ക് പ്രസിദ്ധമായതാണ് വൃന്ദാവനം. അതുകൊണ്ട് തന്നെ അത് മധുരയേക്കാൾ യോഗ്യത കൂടിയതാണ്. ഇത് വൃന്ദാവനത്തിലെ പ്രേം മന്ദിർ ആണ്. വൃന്ദാവനത്തെക്കാൾ മികച്ചതാണ് ഗോവർദ്ധനം. കാരണം ഇന്ദ്രന്റെ കഠിന വർഷപാതകളിൽ നിന്നും ഗോകുല നിവാസികളെയും സുഹൃത്തുക്കളായ ഗോപകന്മാരെയും രക്ഷിക്കുന്നതിനായി കൃഷ്ണൻ പർവ്വതത്തെ ഒരു കുട പോലെ ഉപയോഗിച്ചു. അപ്പൊ വൃന്ദാവനത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് എന്ത്? ഗോവർദ്ധനം. കാരണം ഇന്ദ്രന്റെ കോപം നിമിത്തം 7 ദിവസം കഠിനമായിട്ട് മഴ പെയ്ത സമയത്ത് എന്താ ചെയ്ത? ഗോകുല നിവാസികളെയും സുഹൃത്തുക്കളായിട്ടുള്ള ഗോപന്മാരെ ഒക്കെ രക്ഷിക്കുന്നതിനായിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഒരു കുട പോലെ എന്തിനുപയോഗിച്ചാണ്? ഗോവർദ്ധനഗിരിയെ ഉപയോഗിക്കുകയാണ് ചെയ്തത്. തന്റെ ചെറുവിരലില് ആ ഗോവർദ്ധന പർവ്വതത്തെ പൊക്കി നിർക്കുകയാണ് ചെയ്തത്. എല്ലാവർക്കും, വൃന്ദാവനവാസികൾക്ക് എല്ലാവർക്കും ആ പർവ്വതത്തിന്റെ അടിയില്, ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിയിൽ അഭയം നൽകാനായിട്ട് ഭഗവാന് സാധിച്ചു. ഗോവർദ്ധന പർവ്വതം വൃന്ദാവനത്തെക്കാൾ ഭഗവാന് മികച്ചതാണ്. കൃഷ്ണൻ കാലിമേച്ച് നടന്നതും തന്റെ പ്രിയതമയായ രാധാറാണിയെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നതും എവിടെയാണ്? ഈ ഗോവർദ്ധന പർവ്വതത്തിന്റെ അവിടെയാണ്. അപ്പൊ കാലിമേച്ച് നടന്നതും തന്റെ പ്രിയതമയായ രാധാറാണിയെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നതും അവിടെയാണ്. രാധാകുണ്ഡം മേൽപ്പറഞ്ഞ എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠമാണ്. കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് അവിടെയാണ്. ഉത്തമ ഭക്തന്മാർ രാധാകുണ്ഡത്തിൽ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ രാധാകുണ്ഡം ഇതിനേക്കാൾ എല്ലാത്തിനേക്കാളും പ്രിയപ്പെട്ടതും എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? രാധാകുണ്ഡം. കാരണം കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞ്
ഒഴുകിയത് അവിടെയാണ്. ഉത്തമ ഭക്തന്മാർ രാധാകുണ്ഡത്തിൽ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഉത്തമ ഭക്തന്മാരെല്ലാം എവിടെ താമസിക്കാനാണ് ആഗ്രഹിക്കുന്നത്? രാധാകുണ്ടിൽ താമസിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഭഗവാൻ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഭഗവാന് രാധാകുണ്ഡം. ഭഗവാന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് എവിടെയാണ്? ഈ രാധാകുണ്ടിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉത്തമ ഭക്തന്മാരെല്ലാം രാധാകുണ്ടിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതാണ് രാധാകുണ്ട്. ചൈതന്യ മഹാപ്രഭു വ്രജഭൂമി സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന് രാധാകുണ്ടിന്റെ സ്ഥാനം കണ്ടുപിടിക്കാൻ ആദ്യം സാധിച്ചില്ല. പിന്നീട് അദ്ദേഹം അവിടെ ചെറിയ സരസ് കണ്ടുപിടിച്ചു. ശരിയായ രാധാകുണ്ടിന്റെ സ്ഥാനം ഇത് തന്നെയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പൊ ആദ്യം ചൈതന്യ മഹാപ്രഭു വ്രജഭൂമി സന്ദർശിച്ചപ്പോ, വൃന്ദാവനത്തിൽ പോയപ്പോ അവിടെ രാധാകുണ്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. പിന്നീട് ഒരു സരസ് കണ്ടുപിടിച്ച് അപ്പൊ മനസ്സിലായി ഇതാണ് രാധാകുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവാണ് ചെയ്യുന്നത്. അനന്തരം 6 ഗോസ്വാമിമാരുടെ നേതൃത്വത്തിൽ അദ്ദേഹം രാധാകുണ്ട് പുനരുദ്ധീകരിച്ചു. അപ്പൊ അതിനുശേഷം 6 ഗോസ്വാമിമാര്, അതാരൊക്കെയാണ് 6 ഗോസ്വാമിമാര്? രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, ഗോപാലദാസ് ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി. ഈ 6 ഗോസ്വാമിമാരുടെ നേതൃത്വത്തിലാണ് ആ രാധാകുണ്ടിനെ എന്ത് ചെയ്തത്? പുനരുദ്ധരിച്ചത്. ചൈതന്യ മഹാപ്രഭുവിന്റെ കണ്ടുപിടിച്ച സ്വാമിയുടെ പേരെന്താ? രാധാകുണ്ട് കണ്ട് മനസ്സിലാക്കിയത് സ്വാമിയുടെ ഫസ്റ്റ് പേരെന്താ? കണ്ടുപിടിച്ചത് ചൈതന്യ മഹാപ്രഭു കണ്ടുപിടിച്ചു. അതിനുശേഷം 6 ഗോസ്വാമിമാരോട് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചിരുന്ന 6 ഗോസ്വാമിമാരോട് പറയാണ് ഇത് രാധാകുണ്ടിനെ പുനരുദ്ധീകരിക്കാൻ പറഞ്ഞപ്പോ അവര് ആ രൂപഗോസ്വാമിയുടെ നേതൃത്വത്തില് ആ 6 ഗോസ്വാമിമാരാണ് പിന്നെ ആ രാധാകുണ്ട് നമുക്ക് എന്താക്കി തന്നത്? പുനരുദ്ധീകരിച്ചത്. അതിന് അവിടെ എന്താ പറയാ, വൃന്ദാവനത്തിലാണല്ലോ, അപ്പൊ അവിടെയൊക്കെ വൃത്തിയാക്കി അതൊരു ഇതാക്കി തന്നത്, എന്താ പറയുക, നല്ലൊരു സരസാക്കിയിട്ട് ശരിയായ രീതിയിൽ ആക്കിയത് ആരാണ്? ഈ രാധാകുണ്ട് ആക്കിയത് ഈ ഷഡ്ഗോസ്വാമിമാരാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തിരസേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് രാധാകുണ്ടിന്റെ ആത്മീയ പ്രാമുഖ്യവും ദിവ്യമായ സ്വഭാവവും അറിയാൻ കഴിയില്ല. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തിരസേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് രാധാകുണ്ടിന്റെ പ്രത്യേകത അല്ലെങ്കിൽ അതിന്റെ ആത്മീയമായ പ്രാമുഖ്യോ ദിവ്യമായ സ്വഭാവത്തെ കുറിച്ചൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന് വിശ്വാസമില്ലാത്തവർക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തില് താല്പര്യമില്ലാത്തവർക്ക് ഇതിനെ കുറിച്ചൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അത്രേ ഉള്ളൂ ഇത്. ഇതിൽ ഞാനൊരു കാര്യം കൂടി ചെയ്യാം. 11ാമത്തെ കൂടി പറഞ്ഞു പോകാം. ശ്ലോകത്തില് നമ്പർ 6 ഗോസ്വാമിമാരുടെ പേരൊന്ന് പറയോ വീണ്ടും? 6 ഗോസ്വാമിമാര് ഒന്ന് പറയാവോ ആരെങ്കിലും? ഞാൻ അപ്പോഴേക്കും രൂപഗോസ്വാമി എഴുതി വെച്ചിട്ടില്ല എല്ലാവരും? ഇല്ല, എഴുതാൻ പറ്റുന്നില്ല പെട്ടെന്ന് പറയുമ്പോ, അതാണ്. രൂപഗോസ്വാമി, രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, ഗോപാല ഭട്ട ഭട്ടയാണോ? ഭട്ട തന്നെയല്ലേ? ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി. ചാറ്റിൽ എഴുതാം. ഹരേ കൃഷ്ണ. ഇതും കൂടി എടുത്തിട്ട് നമുക്ക്, ഞാൻ ശ്ലോകത്തിന്റെ നമ്പറിൽ 10 മാത്രമേ ഇട്ടുള്ളൂ, 9 മാത്രമേ ഇട്ടുള്ളൂ. ഇത് ഇട്ടുണ്ടായിരുന്നില്ല. ഇതും കൂടി ഒന്ന് പറഞ്ഞു. 10 അല്ല, ഇത് 11 അതെന്ന് വെച്ചാൽ ഇതില് രാധാകുണ്ടിന്റെ പ്രത്യേകതകൾ മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ. അപ്പൊ ഇതിൽ കൂടെ തന്നെ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പൊ അത് ശ്ലോകം 11 രാധാകുണ്ടിന്റെ പ്രത്യേകതകളെ കുറിച്ച് തന്നെയാ പറയുന്നത്. ശ്ലോകം 11. കൃഷ്ണസ്യേച്ഛൈ പ്രണയ വസതി പ്രയാസീഭ്യോപി രാധ കുണ്ഠം ചാസ്യ മുനീഭിരപിതഃ താദൃഗേവാവ്യഥായി യത്പ്രേഷ്ടരൈപ്യല അസുലഭം കിം പുനർഭക്തിം ഭാജാം തത്പ്രേമേദം സകൃതപിസര സ്നാതുരാവിഷ്കരോതി. കൃഷ്ണസ്യേച്ഛൈ പ്രണയ വസതി പ്രേയാസീഭ്യോപി രാധ കുണ്ഠം ചാസ്യ മുനീഭിരപിതഃ താദൃഗേവാവ്യഥായി യത്പ്രേഷ്ടരൈപ്യല അസുലഭ
എന്തത് യത് പ്രേഷ്ടരൈപ്യല അസുലഭം കിം പുനർഭക്തിം ഭാജാം തത്പ്രേമേദം സത്കൃതപി സര സ്നാതുരാവിഷ്കരോതി. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിക്കണോ വായിക്കുന്നില്ല? മാതാജി? വായിക്കുകയാണെങ്കിൽ ചൊല്ലാണെങ്കിൽ ചൊല്ലിക്കോളൂ, അല്ലെങ്കിൽ നമുക്ക് എടുക്കാം. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണോസ്യ പ്രണയവസതിഃ പ്രേയസീഭ്യോ വിരാധ കുണ്ഠം ചാസ്യാ മുനിഭിരഭിദസ് താദൃഗേവ വ്യധായീം യത്പ്രേഷ്ടൈരപ്യലമ സുലഭം കിം പുനർഭക്തിഭാജാം തത്പ്രേമേദം സകൃദപി സരഃ സ്നാതുരാവിഷ്കരോതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണസ്യോച്ചൈ പ്രണയവസതി ശ്രേയസീഭ്യോऽപി രാധാ കുണ്ഠം ചാസ്യാ മുനിഭിരഭിദസ് താദൃഗേവ വ്യധായീ യത്പ്രേഷ്ടൈരപ്യലമസുലഭം കിം പുനർഭക്തിഭാജാം തത്പ്രേമേദം സകൃദപി സരഃ സ്നാതുരാവിഷ്കരോതി. ഇവിടെ പറയുന്നത് യത് പ്രേഷ്ടൈപ്യ അലമസുലഭം എന്നാട്ടോ. യത് പ്രേഷ്ട രാ സൈലന്റ് ആണ് അവിടെ. യത് പ്രേഷ്ടൈപ്യ അല അസുലഭം. അലം അസുലഭം. അലം അസുലഭം. യെസ് യത് ഐഷ്ടൈപ്യ എന്നാട്ടോ. കൃഷ്ണസ്യേച്ഛൈ പ്രണയവസതി പ്രയാസീഭ്യോऽപി രാധാ കുണ്ഠം ചാസ്യ മുനിഭിരഭിദസ് താദൃഗേവ വ്യധായീ യത്പ്രേഷ്ടൈപ്യ അലമസുലഭം കിം പുനർഭക്തിഭാജാം തത്പ്രേമേദം സകൃതപി സരഃ സ്നാതുരാവിഷ്കരോതി. എടുക്കട്ടെ ഞാനെന്നത്. അതായത് കൃഷ്ണന് പ്രേയസീഭ്യ തന്റെ പ്രേമഭാജനങ്ങളായ അപി അനേകം ഗോപികളേക്കാൾ ഏറ്റവും മികച്ച പ്രേമപാത്രം പ്രണയവസതി രാധാറാണിയാണ്. മുനിഭി വലിയ മഹർഷിമാരാൽ അസ്യ കുണ്ഠം ഇവളുടെ സരസ് രാധാകുണ്ഠം അഭിത എല്ലാവിധത്തിലും താതൃഗേവ അതേ രീതിയിൽ തന്നെ വ്യഥായി വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. യാതൊരു രാധാകുണ്ഠം പ്രേഷ്ടൈപി അപി ഏറ്റവും മികച്ച ഭക്തന്മാർക്ക് പോലും അലം അസുലഭം എളുപ്പത്തിൽ പ്രാപിക്കുവാൻ സാധ്യമല്ല. ഭക്തിഭാജം സാധാരണ ഭക്തിയുള്ളവർക്ക് പുനഃക്കീം പിന്നെ എന്ത് ഇതം സര ഈ സരസ് അതായത് രാധാകുണ്ഠം സകൃത് സ്നാതു ഒരു തവണ സ്നാനം ചെയ്യുന്നവന് കൂടി തത് പ്രേമ കൃഷ്ണപ്രേമം ആവിഷ്കരോതി ഉണർത്തുന്നു. അപ്പോ എന്താ പറഞ്ഞത്, വ്രജഭൂമിയില് ഇഷ്ടപ്പെട്ട വളരെ കൗതുക വസ്തുക്കളും പ്രിയപ്പെട്ട അനേകം ഗോപികളും ഉണ്ടായിരിക്കെ അവരെക്കാളും കൃഷ്ണന് പ്രേമഭാജനമായി തീർന്നത് നിശ്ചയമായും രാധാറാണിയാണ്. മഹർഷിമാർ അതുപോലെ അവളുടെ സരസിനെ എല്ലാവിധത്തിലും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായി വർണ്ണിച്ചിട്ടുണ്ട്. അപ്പൊ വ്രജഭൂമിയില് വൃന്ദാവനത്തില് ഇഷ്ടപ്പെട്ട കുറെ വസ്തുക്കള് അനേകം ഉണ്ടെങ്കിലും ഭഗവാൻ ഏറ്റവും പ്രിയമാരോടായിരുന്നു പ്രേമഭാജനമായി തീർന്നത് രാധാറാണിയോടാണ്. അതേപോലെ തന്നെ അവളുടെ സരസ്സും എല്ലാ വിധത്തിലും ഭഗവാന് പ്രിയപ്പെട്ടതായിട്ട് വർണ്ണിക്കുന്നുണ്ട്. എത്രയും വലിയ ഭക്തന്മാർക്ക് പോലും രാധാകുണ്ഠം സുലഭമായി പ്രാപിക്കുവാൻ സാധ്യമല്ല. അങ്ങനെയിരിക്കെ സാധാരണ ഭക്തന്മാർക്ക് അത് കൂടുതൽ ദുഷ്പ്രാപ്യവും തന്നെ. ഈ പുണ്യനീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് വിശുദ്ധമായ കൃഷ്ണപ്രേമം ജാഗരൂകമായി തീരും. അപ്പൊ സാധാരണ എത്ര വലിയ ഭക്തന്മാർക്ക് പോലും രാധാകുണ്ഠത്തിൽ സുലഭമായിട്ട് പ്രാപിക്കാനായിട്ട് സാധ്യമല്ല. അങ്ങനെ ഇരിക്കെ പിന്നെ സാധാരണ ഭക്തന്മാരെ കുറിച്ച് പറയണ്ടല്ലോ, അവർക്ക് ദുഷ്പ്രാപ്യമാണത്. പക്ഷെ ഒരു തവണയെങ്കിലും ഈ എവിടെയാണ് രാധാകുണ്ഡില് സ്നാനം ചെയ്യുകയാണെങ്കിൽ എന്താണ് വിശുദ്ധമായിട്ടുള്ള കൃഷ്ണപ്രേമം കിട്ടാണ് ചെയ്യുന്നത്.
രാധാകുണ്ഡം ഇത്രയും ഉത്കൃഷ്ടമാകാൻ കാരണം അത് കൃഷ്ണന്റെ പ്രേമഭാജനമായ രാധാറാണിയുടേതായത് കൊണ്ടാണ്. അപ്പൊ രാധാകുണ്ട് ഇത്രയും ഉത്കൃഷ്ടമാകാൻ കാരണം അത് ആരുടെയാണ്? കൃഷ്ണന്റെ പ്രേമഭാജനമായിട്ടുള്ള രാധാദേവിയുടേതായത് കൊണ്ടാണ് ഇത്രയും ഉത്കൃഷ്ടമാകാനായിട്ട് കാരണം. കൃഷ്ണ സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഭക്തശിരോമണികൾക്ക് പോലും രാധാകുണ്ഡം എളുപ്പത്തിൽ പ്രാപ്യമല്ല. അപ്പൊ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഭക്തശിരോമണികൾക്ക് പോലും രാധാകുണ്ടിനെ എളുപ്പത്തില് പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. രാധാകുണ്ടിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്താൽ അയാൾക്ക് ഗോപികമാരുടെ പോലുള്ള വിശുദ്ധ കൃഷ്ണപ്രേമം പ്രത്യക്ഷമാകണം. അപ്പൊ ഒരു തവണയെങ്കിലും രാധാകുണ്ടിൽ സ്നാനം ചെയ്താൽ തന്നെ നമുക്ക് എന്ത് കിട്ടാണ്? കൃഷ്ണപ്രേമം കിട്ടാണ് ചെയ്യുന്നത്. കൃഷ്ണന്റെ ദിവ്യലോകമായ വൃന്ദാവനത്തിൽ തിരിച്ചു ചെല്ലാൻ ആഗ്രഹിക്കുന്ന ജീവന്മാർ രാധാകുണ്ഡത്തിൽ പാർക്കുകയും രാധാറാണിയുടെ വിശ്വസ്ത ദാസികളുടെ ആശ്രയം തേടി നിരന്തരം കൃഷ്ണ സേവനത്തിൽ മുഴുകുകയും ചെയ്യും. അപ്പൊ വൃന്ദാവനത്തിലേക്ക്, ഭഗവാന്റെ ലോകമായിട്ടുള്ള വൃന്ദാവനത്തിലേക്ക് തിരിച്ച് ചെല്ലാനായിട്ട് ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യും? രാധാകുണ്ഡത്തിൽ പാർത്തിട്ട് രാധാറാണിയുടെ വിശ്വസ്ത ദാസികളുടെ ആശ്രയം തേടിയിട്ട് നിരന്തരം കൃഷ്ണ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കും. എങ്ങനെയുള്ളവര്? ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവര് നിരന്തരം രാധാറാണിയുടെ വിശ്വസ്ത ദാസികളുടെ ആശ്രയം തേടി നിരന്തരം കൃഷ്ണ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കും. നാരദനെയും സനകനെയും പോലുള്ള മഹർഷിമാർക്കും മഹാഭക്തന്മാർക്കും രാധാകുണ്ഡത്തിൽ സ്നാനം ചെയ്യുന്നതിനുള്ള അവസരം ലഭിക്കുന്നില്ല എന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നു. അതേപോലെ തന്നെ നാരദൻ, സനകൻ പോലുള്ള മഹർഷിമാർക്കൊന്നും മഹാഭക്തന്മാർക്കൊന്നും എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല? രാധാകുണ്ടില് സ്നാനം ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നില്ല എന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നുണ്ട്. രാധാകുണ്ഡത്തിലിരുന്ന് ജീവിച്ചിരിക്കുമ്പോൾ എപ്രകാരം ഭാവന ചെയ്തിരുന്നുവോ ശരീരം ഉപേക്ഷിച്ച ശേഷം അപ്രകാരം അയാൾക്ക് രാധാദേവിയെ സേവിക്കുകയും ചെയ്യും. അപ്പൊ രാധാകുണ്ഡത്തിൽ ഇരുന്നിട്ട് ജീവിച്ചിരിക്കുമ്പോൾ എപ്രകാരമാണോ സേവനം ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്, ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം അപ്രകാരം രാധാദേവിയെ സേവിക്കാനായിട്ട് സാധിക്കും. രാധാകുണ്ഡത്തിന്റെ കരയിൽ താമസവും പ്രതിദിന സ്നാനവും ഭഗവത് സേവനത്തിന്റെ പരമകാഷ്ഠയാണ്. അപ്പൊ രാധാകുണ്ടില് കരയിൽ താമസിക്കാം, പ്രതിദിനം രാധാകുണ്ടിൽ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ ഭഗവത് പ്രേമത്തിന്റെ പരമകാഷ്ഠയാണ്. നമ്മൾ പറഞ്ഞു രാധാകുണ്ടിൽ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കൃഷ്ണപ്രേമം ലഭിക്കുന്നു അല്ലെ? അപ്പൊ ഭഗവത് സേവനത്തിന്റെ പരമകാഷ്ഠയാണ് എന്ത്? പ്രതിദിനം രാധാകുണ്ടില് സ്നാനം ചെയ്യുക, രാധാകുണ്ടിന്റെ കരയില് താമസിക്കുക എന്ന് പറഞ്ഞു. രാധാകുണ്ഡ സേവനം കൊണ്ട് ഗോപികമാരുടെ ശാശ്വതമായ മാർഗനിർദ്ദേശം തേടി ശ്രീമതി രാധാറാണിയുടെ സേവകനാകാനുള്ള അവസരം ലഭിക്കുന്നു. അപ്പൊ രാധാകുണ്ടില് സേവനം ചെയ്യുന്നത് കൊണ്ട് എന്താണ്? ഗോപികമാരുടെ ശാശ്വതമായിട്ടുള്ള മാർഗനിർദ്ദേശം തേടിക്കൊണ്ട് രാധാറാണിയുടെ സേവകനാകാനുള്ള അവസരം ലഭിക്കാനെന്ത്? രാധാകുണ്ടില് സേവനം ചെയ്യുന്നതിലൂടെ. ഇത്രയും തന്നെ ഉള്ളത്. അപ്പൊ അതില് രാധാകുണ്ടിന്റെ പ്രത്യേകതകളാണ് ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് അതും കൂടി പറഞ്ഞത്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ബാക്കി നമുക്ക് പറയാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ. 9ാമത്തെ ശ്ലോകത്തില് നമ്മൾ എന്താ പറഞ്ഞത്? 9ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ച്